വൈകുക ചെയ്യുന്നത്. ഏത് വർഷം? നമുക്ക് ഈ NDRF-ൽ ഫണ്ട് നമുക്കത് ചെലവഴിക്കാത്തതുകൊണ്ട് നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മടവീഴ്ചയുണ്ടായ പാടങ്ങൾ, ആ പാടശേഖരം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മുഴുവൻ അരിയേഴ്സും അത് തീർക്കണം. NDRF-ൽ നിന്ന് എത്ര ഫണ്ട് ആണെങ്കിലും അത് ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീസ് ചെയ്യും. NDRF നിന്നും ഉള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യും. പക്ഷേ ഇത് തന്നെ വലിയൊരു വീഴ്ചയായിപ്പോയി. നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് തുറന്നാൽ വരാവുന്ന സാഹചര്യങ്ങൾ നോക്കിയിട്ട് ഏറ്റവും വേഗത്തിൽ അതിനുള്ള സംവിധാനം ഉണ്ടാകണം. കാരണം നമ്മൾ ഈ പാടശേഖരത്തിലെ വെള്ളം ഡീവാട്ടറിങ് നടത്തി വന്നാൽ ആ വെള്ളം കൂടി ഇങ്ങേപ്പുറത്ത് വരിക, അകത്ത് കിടക്കുന്ന വെള്ളം പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ അത് ആ സമയത്ത് പുറത്തേക്ക് വെള്ളം പോകാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടാകുന്നില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും.